ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. ആദ്യമേ തന്നെ മൈദ ഒരു കപ്പാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. അടുത്തതായിട്ട് തൈര്, കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്, അത് കാ കപ്പാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് എടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ നമ്മൾ കാൽ ടീസ്പൂൺ ആണ് എടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ബട്ടറ് നമ്മൾ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലിട്ടിട്ട് എല്ലാതും കൂടി കുഴയ്ക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ 1 കപ്പ് മൈദ നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന 1/2 കപ്പ് കട്ട തൈര് നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. അടുത്തതായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി ബേക്കിംഗ് സോഡ 1/2 സ്പൂണ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബട്ടറ് ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ലാസ്റ്റ് 1 നുള്ള് ഉപ്പും കൂടി ഇതിലേക്ക് ഇടാം. ഇനി നമ്മളിത് നന്നായിട്ട് കുഴയ്ക്കാം. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, അതേപോലെ നന്നായിട്ട് ഇത് കുഴച്ചെടുക്കും. ഇപ്പൊ നമ്മൾ നന്നായി കുഴച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് 30 മിനിറ്റ് നേരം മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ടൊമാറ്റോ സോസ് ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് 30 മിനിറ്റ് ഇപ്പൊ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്തിനുള്ളിൽ നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 1 ടൊമാറ്റോ ചെറുതാക്കി അരിഞ്ഞത്, 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് നമ്മൾ 3 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 സബോള നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാട്ടിയെടുക്കാം. നമ്മൾ നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നും എടുത്തിടാം. ഇനി നമ്മളിത് നന്നായിട്ട് വാട്ടിയെടുക്കാണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് വറ്റിച്ചെടുക്കണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ടൊമാറ്റോ സോസിന്റെ ഇൻഗ്രീഡിയൻസ് ഇപ്പോ വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പൊ നമ്മളൊരു പാത്രത്തിലേക്ക് പകർത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് അല്പനേരം മാറ്റി വെക്കാം. അതിനുശേഷം ഇത് മിക്സിയില് അരച്ചെടുക്കാം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത മൊസറല്ല ചീസ് ആണ്. നമ്മൾ ഇതിന്റെ വീഡിയോ വേറെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ ചിരകിയെടുക്കണം. സ്ലൈസ് ചെയ്തിട്ട് നമ്മൾ എടുത്തിരിക്കണം. നമ്മളിത് സ്ലൈസ് ചെയ്ത് എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കുറച്ചു നേരം ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കാണ്, ചീസായ കാരണമാണ് നമ്മളിപ്പോ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. ഇത് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ അരിഞ്ഞു. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തക്കാളി സോസിന്റെ ഇൻഗ്രീഡിയൻസ് വാട്ടിയെടുത്തത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പൊ നമ്മളിത് അരച്ചെടുത്തു കഴിഞ്ഞു. ഇപ്പൊ ടൊമാറ്റോ സോസിനുള്ളൊരു അരവായി. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. നേരത്തെ എടുത്ത പാനിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ട് ഇനി നമുക്ക് വെളിച്ചെണ്ണ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതാണ്. അരച്ചെടുത്ത
tomato sauce inde idu idilikittu ini namukku idilike 1 spoon malagu podi idam kashmiri malagu podi aanu idilike idunnathu ഒരു സ്പൂൺ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു അടുത്തതായിട്ട് വിനീഗർ ഒരു ടീസ്പൂൺ വിനീഗർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ ഇപ്പോ ഉപ്പ് പോരങ്ങേ ഒരു നുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം നമ്മുടെ ടൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് അല്പനേരം മാറ്റി വെക്കണം അതിനെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മാവ് എടുത്തിട്ട് പിസയ്ക്ക് വേണ്ടിയിട്ട് പരത്താനായിട്ട് പോവാണ് നമ്മൾ നേരത്തെ ഉപയോഗിച്ച നോൺ സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ് ഇനി അത് എല്ലായിടത്തും നമുക്ക് പരത്തി കൊടുക്കാം എണ്ണ എടുത്തിട്ട് നമുക്കതിൽ കയ്യിൽ നന്നായി പുരട്ടി കൊടുക്കാം അതിനുശേഷം നമ്മുടെ മാവ് നന്നായിട്ട് ഒന്ന് കുഴയ്ക്കുക അത് കഴിഞ്ഞ് ഉള്ളം കയ്യിൽ നമ്മൾ മാവ് എടുത്തിട്ട് നന്നായി പരത്തി കൊടുക്കുക ഇനി നമുക്കിത് ചീഞ്ചട്ടിയിലേക്ക് വെക്കാം എന്നിട്ട് അതിൽ നന്നായിട്ട് പരത്തി കൊടുക്കാം നമ്മൾ നമുക്കിതേപോലെ മാവ് നന്നായിട്ട് പരത്തി കൊടുക്കാം എല്ലാ ഭാഗത്തും മുട്ടിക്കുന്ന രീതിയിൽ പരത്തി കൊടുക്കാം റൗണ്ട് ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്നതിലേക്ക് സോസ് എടുത്ത് പരത്താം നമ്മൾ മാറ്റി വെച്ച സോസ് ആണത് നമ്മൾ ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കാം ഫോർക്ക് കൊണ്ട് നന്നായിട്ട് കുത്തി കൊടുക്കാം ഇത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ സോസൊക്കെ ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമുക്കിത് സോസ് കുറേശ്ശെ ഒഴിച്ച് നന്നായി പരത്തി കൊടുക്കാം പിന്നെ അതുപോലെ ഇവിടെ സൈഡിൽ നമ്മൾ ബട്ടർ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു ബട്ടർ അപ്പം അത് നമ്മൾ ഇവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് അടുത്തതായിട്ട് ചീസ് ഇടാം ഇതിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ ചീസ് ഇതേപോലെ വിതറി കൊടുക്ക ഇതിലേക്ക് സവാള കാപ്സിക്കം തക്കാളി എല്ലാതും നമ്മൾ ഇതിലേക്ക് വട്ടനെ അരിഞ്ഞത് ഫിക്സ് ചെയ്ത് കൊടുക്കാണ് അപ്പൊ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക് പിസ്സയുടെ മോഡലിൽ തന്നെ വെച്ച് കൊടുക്കാം ഇപ്പൊ നമ്മള് ഉണ്ടാക്കുന്നത് വെജ് പിസയാണ് അതുകൊണ്ടാണ് നമ്മള് വെജിറ്റേറിയൻ നമ്മള് വട്ടനെ അരിഞ്ഞ് ഇതില് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത് നമുക്കിപ്പോ നോൺ വെജ് ആണ് ഉണ്ടാക്കണത് എങ്കിൽ നമുക്ക് ചിക്കനോ ബീഫോ അല്ലെങ്കിൽ പോർക്കോ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ രീതിയിൽ ഭംഗിയില് നമുക്ക് ഇതേപോലെ അരിഞ്ഞ് ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇനി നമ്മൾ ഇവിടെ മാറ്റി വെച്ചിട്ടുള്ള ചീസ് നമ്മൾ ഇതിന്റെ മുകളില് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാണ് നമ്മള് ചീസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇനി നമ്മള് മിളക് കുത്തിപ്പൊടി നമ്മൾ ഇതിലേക്ക് നമ്മൾ പിസയിലൊക്കെ കണ്ടിട്ടില്ലേ അതേപോലെ ഇതിലേക്ക് ഒന്ന് വെതറി കൊടുക്കാണ് അല്പം വെതറി കൊടുക്കാണ് ഇനി നമ്മള് വേവിക്കാൻ പോവാണ് അതിന് വേണ്ടിട്ട് സ്റ്റൗ ആദ്യം കത്തിച്ചു ഇതിലേക്ക് ചീഞ്ചട്ടി വെച്ചു ഇനി ഒരു മിനിറ്റ് നേരം ചൂടാക്കാൻ വേണ്ടിട്ട് ഇവിടെ വെക്കാണ് ഇപ്പോ ഒരു മിനിറ്റ് ആയി കഴിഞ്ഞു
ഇനി നമുക്ക് ഇത് ഹൈ ഫ്ലെയിമിലുള്ളത് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പാന് നമുക്ക് ഇതിലേക്ക് വെക്കാം. ഇനി നമുക്ക് 20 മിനിറ്റ് നേരത്തേക്ക് വേവാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇത് വെന്തോ നോക്കാം. അപ്പൊ അതിന് വേണ്ടിട്ട് ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കാം. ഇതിപ്പൊ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പൊ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അടിപൊളി പിസ്സ ആയിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതേപോലത്തെ പിസ്സ നിങ്ങളും വീടുകളിൽ ഉണ്ടാക്കാൻ മറക്കരുത്. അപ്പോ ഈ ചൈന ചിപ്പൂസ് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പൊ ഇതേപോലത്തെ നല്ലൊരു വീഡിയോയുമായി വേറൊരു ദിവസം ഈ ചൈന ചിപ്പൂസ് വരുന്നതായിരിക്കും. ബൈ.